ഓരോ ഉത്സവങ്ങളും ഓരോ നാടിൻ്റെ ആഘോഷങ്ങളാണ്. 2022 ജനുവരി 17-ാം തീയതിയാണ് ഇത്തവണ ഞങ്ങളുടെ നാട്ടിലെ ഉത്സവം. പക്ഷെ നമ്മളിപ്പോൾ പോകുന്നത് ജനുവരി 16-ാം തീയതി, അതായത് ഉത്സവത്തിൻ്റെ തലേ ദിവസമാണ് നമ്മളിപ്പോൾ ഉത്സവപ്പറമ്പിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉത്സവപ്പറമ്പിലെത്തി. അവിടുത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നടക്കുകയാണ്. കുട്ടികളൊക്കെ ആയിട്ടാണ് ഉത്സവപ്പറമ്പിലേക്ക് വന്നിരിക്കുന്നത്. ചേട്ടനൊക്കെ ഉണ്ട്. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലെ ശുഭപുരം ഗ്രാമത്തിൽ നടക്കുന്ന ഞങ്ങളുടെ സ്വന്തം ഉത്സവമാണ് കുളങ്കര ഭഗവതി ക്ഷേത്ര താലപ്പൊലി മഹോത്സവം. മലബാറിൽ തന്നെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് കുളങ്കര ഭഗവതി ക്ഷേത്രം. ഇവിടെ ഉത്സവം വരുന്നത് മകരമാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് കുളങ്കര ഉത്സവം നടക്കുന്നത്. ഉത്സവത്തിന് മുന്നോടിയായി 15 ദിവസത്തെ കൂത്തുത്സവം ഇവിടെ നടക്കുന്നുണ്ട്. അതുപോലെ എല്ലാ മാസത്തിലെ അശ്വതി നാളിൽ ഇവിടെ അന്നദാനം നടക്കുന്നു. അതുപോലെ എല്ലാ ദിവസവും ഇവിടുത്തെ ഒരു വലിയൊരു പ്രത്യേകത തന്നെയാണ് കുളങ്കര ഭഗവതി ക്ഷേത്രത്തിലെ വലിയൊരു പ്രത്യേകതയാണത്. എല്ലാ ദിവസവും തായമ്പക നടക്കുന്ന കേരളത്തിലെ ഏക ക്ഷേത്രം തന്നെയാണ് കുളങ്കര ക്ഷേത്രം എന്ന് തന്നെ നമുക്ക് പറയാം. അത് ഇവിടുത്തെ പ്രത്യേകതയാണത്. ഇനി നമുക്ക് ഉത്സവ കാഴ്ചകളിലേക്ക് പോകാം. ഒരുപാട് കച്ചവടക്കാർ വന്നിട്ടുണ്ട്. ഒരുപാട് ഞാൻ ഇത് ഉത്സവത്തിന് അധികം വരാറില്ല, പക്ഷെ ഇത്തവണ വരാം. അമ്പലത്തിൽ ഈ ഉത്സവ കാഴ്ചകളും അമ്പലത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എല്ലാം നിങ്ങൾക്കും എത്തിച്ചു തരാം എന്ന് കരുതി ഒരുപാട് എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ പൂരപ്പറമ്പിൽ കിട്ടുന്ന ജിലേബിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊന്നും കഴിക്കുമ്പോൾ ആ ഒരു ടേസ്റ്റ് കിട്ടാറില്ല. ഉത്സവപ്പറമ്പിൽ നിന്ന് എനിക്ക് തോന്നുന്നു ആ പൊടിയും പുകയൊക്കെ തട്ടി കഴിക്കുമ്പോഴാണ് ആ ടേസ്റ്റ് വരുന്നത്. അതുപോലെ ഒരുപാട് ഫാൻസി ഐറ്റംസും അതുപോലെ കളിപ്പാട്ടങ്ങളും ബലൂൺസുകളും അങ്ങനെ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്, കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളൊരു 7:30 ഒക്കെ ആകുമ്പോഴാണ് ഇവിടെ എത്തിയത്. എന്നാലും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അമ്പലപ്പറമ്പിലെല്ലാം തിരക്കുണ്ട്. നാളെ ഇതിലും കൂടുതൽ തിരക്കായിരിക്കും. അപ്പോൾ നാളെ കുട്ടികളായിട്ടൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ അതാണ് നമ്മൾ തലേദിവസം രാത്രി തന്നെ ഉത്സവപ്പറമ്പിലൊക്കെ ഒന്ന് കാണാം എന്ന് കരുതിയിട്ട് വന്നിട്ടുള്ളത്. ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഞങ്ങൾ ഒരുപാട് സമയം അങ്ങനെ നടന്നു കാഴ്ചകളൊക്കെ കണ്ടു. വീണ്ടും അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് വീണ്ടും നമ്മൾ അമ്പലത്തിലേക്ക് തന്നെ തിരിച്ചെത്തി. അമ്പലത്തിൽ തിരിച്ചെത്തിയിട്ടുള്ള കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അപ്പം മോള് ഒരുപാട് സാധനങ്ങളൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൾക്ക് അതൊക്കെ മേടിച്ച് കൊടുക്കാനൊക്കെ നിന്നു. കളിപ്പാട്ടങ്ങളും എല്ലാം എത്ര കളിക്കുന്നത് ഉണ്ടെങ്കിലും ഈ ഉത്സവപ്പറമ്പിൽ കാണുമ്പോൾ അതൊരു കൗതുകമാണല്ലോ. അവർക്ക് അത് മേടിക്കണം എന്നതൊക്കെ ഒരാഗ്രഹമാണല്ലോ. അവൾക്ക് ഇവിടെ പേടിയായ ഒരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉത്സവത്തിന് വെളിച്ചപ്പാടെന്ന് ഇവിടെ പറയും, ചില സ്ഥലത്ത് കോമരം തുള്ളുക എന്ന് പറയും. അത് കണ്ടപ്പോൾ അവൾക്ക് നല്ലോണം പേടിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോമരം തുള്ളുന്ന അല്ലെങ്കിൽ വെളിച്ചപ്പാട് തുള്ളുന്ന ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ കണ്ടത്. അങ്ങനെ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങളെല്ലാം വാങ്ങിച്ചു. പിന്നെ കുറേ പലഹാരങ്ങൾ, ജിലേബി, പൊരി, നുറുക്ക്, അങ്ങനെ കുറേ പലഹാരങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഇനി പൂരപ്പറമ്പിലെ ഒരു സ്പെഷ്യൽ സംഭവമാണിത്. ചുണ്ടൊക്കെ ചുവപ്പിച്ച് നടക്കാനുള്ള പഠിക്കുന്ന കാലത്തെ ഒരു സ്പെഷ്യൽ സംഭവം. അങ്ങനെ ഒരു ഉത്സവ രാത്രി ഇവിടെ അവസാനിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. എടപ്പാൾ വഴിയാണ് വീട്ടിലേക്ക് പോകുന്നത്. എടപ്പാൾ അവിടെ നിന്ന് അധികം ഇല്ല വീട്ടിലേക്ക്. അപ്പോൾ ഇനി അടുത്ത വർഷം ഉത്സവം കാണാനുള്ള ഭാഗ്യം ഉണ്ടാവില്ലേ എന്നൊന്നും അറിയില്ല. അപ്പോൾ നാളെ എന്തായാലും ഉത്സവത്തിന് പോവില്ല.
കുട്ടികളായിട്ടൊന്നും പോകാൻ കഴിയില്ല. കാഴ്ചകളെല്ലാം കണ്ടു കഴിഞ്ഞിട്ടും ഉത്സവപ്പറമ്പിൽ നിന്ന് വരാൻ മോൾക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇനി വീണ്ടും അടുത്ത വർഷം പോകാം എന്നൊരു പ്രതീക്ഷയോടെ ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഉത്സവങ്ങളുടെ കാലമാണ്. ഇനി അടുത്തത് മകരച്ചൊവ്വ, അങ്ങനെ ഉത്സവങ്ങൾ അങ്ങ് വരികയാണ്. ഈ ഒരു ഉത്സവ കാഴ്ച എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. കൂടുതൽ നല്ല നല്ല വീഡിയോസുകളുമായി, കൂടുതൽ നല്ല നല്ല കാഴ്ചകളുമായി ഇനിയും കാണാം. അതുവരേക്കും ബൈ ബൈ.